ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഇന്നത്തെ ചിന്താ വിഷയം വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനം. പലപ്പോഴും ഏതാ ജ്ഞാനം, ഏതാ അറിവ് എന്ന് തിരിച്ചറിയാതെ പോകുന്നു. അറിവ് ഏതെന്നും ജ്ഞാനം ഏതെന്നും മനസ്സിലാക്കുവാൻ ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഉദാഹരണമായി, ഒരു വിരുന്ന് നടത്തുമ്പോൾ അവസാനമായി മധുരം നൽകപ്പെടുന്നു. പൊതുവെ ഐസ്ക്രീം അല്ലത് ഫ്രൂട്ട് സാലഡ് ഓ നൽകാറുണ്ട്. ഫ്രൂട്ട് സാലഡ് എന്ന് പറയുമ്പോൾ പല പഴവർഗ്ഗങ്ങളെയും കൂട്ടാണ് എന്ന് നമുക്ക് അറിയാം. എന്നാൽ തക്കാളിയും പഴവർഗ്ഗത്തിൽ ഉൾപ്പെട്ടതാണ്. ഫ്രൂട്ട് സാലഡിൽ തക്കാളി ചേർക്കേയില്ല. ഏത് പഴവർഗ്ഗങ്ങൾ ചേർക്കണമെന്നും ഏത് പഴവർഗ്ഗങ്ങൾ ചേർക്കരുത് എന്നും തിരിച്ചറിയുന്ന അറിവ് ജ്ഞാനം എന്ന് പറയുന്നത്. അറിവ് പഠനങ്ങളിലൂടെയും കേട്ടറിവിൽ കൂടിയും വളർത്തുവാൻ സാധിക്കും. വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനം എന്ന് പറയുന്നതിനെ കുറിച്ച് ഡിക്ഷണറിയിൽ പറയുന്നത് ഇങ്ങനെ: ദ ക്വാളിറ്റി ഓഫ് ഹാവിംഗ് എക്സ്പീരിയൻസ്, നോളജ് ആൻഡ് ഗുഡ് ജഡ്ജ്മെൻറ്റ്, ദ ക്വാളിറ്റി ഓഫ് ബീയിങ് വൈസ്. ദ ക്വാളിറ്റി ഓഫ് ഹാവിംഗ് എക്സ്പീരിയൻസ്, നോളജ് ആൻഡ് ഗുഡ് ജഡ്ജ്മെൻറ്റ്, ദ ക്വാളിറ്റി ഓഫ് ബീയിങ് വൈസ്. അതായത്, അനുഭവവും അറിവും ചേർത്ത് ശരിയായ നല്ല തീരുമാനമെടുക്കുവാനുള്ള കഴിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അതായത്, അനുഭവവും അറിവും ചേർത്ത് ശരിയായ നല്ല തീരുമാനമെടുക്കുവാനുള്ള കഴിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇന്നും ജ്ഞാനത്തിൻ്റെ അടയാളമായി ലോകം കരുതപ്പെടുന്നത് സൊലോമോൻ രാജാവിനെയാണല്ലോ. ഒന്ന് രാജാക്കന്മാർ 10:3 ഇങ്ങനെ പറയുന്നു: ഷേബാരാജ്ഞി സാലമോനോട് ചോദിച്ച സകല ചോദ്യങ്ങൾക്കും നിഷ്പ്രയാസമായി ഉത്തരം നൽകുവാൻ സാധിച്ചു എന്ന് ഈ ഭാഗത്ത് പറയുന്നു. എന്തെല്ലാമാ ചോദ്യം ഷേബാരാജ്ഞി ചോദിച്ചത്, കടങ്ങള എന്തെല്ലാമെന്ന് ഇവിടെ ഒന്നും പറയുന്നതുമില്ല. എന്നാൽ സൊലോമോൻ രാജാവിനെ ഷേബാരാജ്ഞി പരിശിപ്പാൻ ഉപയോഗിച്ച ഒരു സംഭവത്തെക്കുറിച്ച് പണ്ടുകാലം മുതൽ പറഞ്ഞു വരുന്ന കാര്യം ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഷേബാരാജ്ഞി 10 പെൺകുട്ടികളെ പോലെ ഒരുക്കി ഒരേ രീതിയിലുള്ള ഡ്രസ്സ് ധരിപ്പിച്ച് ദൂരെ ഇരുത്തി. ഷേബാരാജ്ഞി സൊലോമോൻ രാജാവോട് 10 5 ആൺകുട്ടികളാണ്, അത് ആരെല്ലാം എന്ന് തിരിച്ചറിഞ്ഞ് പറയുക എന്നൊരു ചോദ്യം സൊലോമോൻ രാജാവിൻ്റെ മുൻപിൽ വയ്ക്കുകയും ചെയ്തു. സൊലോമോൻ രാജാവ് തൻ്റെ സേവകരോട് 10 ഡ്രൈ ഫ്രൂട്ട്സും ആപ്പിളും നൽകുവാൻ കൽപ്പിച്ചു. അവരവയെല്ലാം കഴിച്ച ശേഷം സൊലോമോൻ ഷേബാരാജ്ഞിയോട് ഇങ്ങനെ പറഞ്ഞു: അതായത്, ഡ്രൈ ഫ്രൂട്ടിൻ്റെയും ആപ്പിളിൻ്റെയും വിത്ത് അല്ലെങ്കിൽ സീഡ്സ്
ആരെല്ലാം തങ്ങളുടെ സ്കേർട്ടിൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടോ അവരെല്ലാം ആൺകുട്ടികൾ. ആരെല്ലാം സീഡ്സ് തങ്ങളുടെ കർച്ചീപ്പിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളതോ അവരെല്ലാം പെൺകുട്ടികൾ എന്ന് പറഞ്ഞു. അങ്ങനെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തിരിച്ചറിയുകയും ചെയ്തു. തൻ്റെ അറിവും അനുഭവവും ചേർത്ത് ശരിക്കുള്ള തീരുമാനമെടുക്കുവാൻ സാധിച്ചതിന് ജ്ഞാനം എന്ന് പറയുന്നത്. സലമോൻ തൻ്റെ അറിവും അനുഭവവും ചേർത്ത് ശരിക്കുള്ള തീരുമാനമെടുക്കുവാൻ സാധിച്ചതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഒന്നാമതായി, ജ്ഞാനം എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന ഒരു ചോദ്യം നമ്മൾ ചോദിച്ചാൽ ജ്ഞാനം എവിടെ നിന്ന് ലഭിക്കുന്നു? സോലമോൻ രാജാവ് പറയുന്നത് തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ഇസ്രായേൽ രാജ്യത്തിൻ്റെ ഭരണം എടുക്കേണ്ടിയത് വന്നു. അപ്പോൾ സോലമോൻ ദൈവത്തോട് തൻ്റെ നന്മയ്ക്കായി അല്ല രാജ്യത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി അപേക്ഷിക്കുകയും അത് ദൈവം കേട്ട് ജനത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി സോലമോന് ജ്ഞാനം നൽകുകയും ചെയ്തു. അതുകൊണ്ടാണ് സദൃശവാക്യത്തിൽ 2:6 പറയുന്നത്, യഹോവയല്ലയോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നത് എന്ന് സോലമോൻ പറയുന്നത്. യഹോവ അല്ലയോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നത് എന്ന് സോലമോൻ പറയുന്നു. യേശുവിൻ്റെ ശിഷ്യനായ യാക്കോബ് ലോകത്തിൻ്റെ പല ഭാഗത്ത് ചിതറിക്കിടക്കുന്ന ക്രിസ്തീയ വിശ്വാസികൾക്ക് എഴുതിയ കത്തിൽ നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. യാക്കോബ് 1:5. നിങ്ങൾ ഒരുത്തനും ജ്ഞാനം കുറവാകുന്നു എങ്കിൽ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് ജ്ഞാനം ദൈവത്തിൽ നിന്ന് ഔദാര്യമായി ചോദിക്കുന്നവർക്ക് നൽകപ്പെടുന്നതാണ്. 2, ദൈവത്തിൽ നിന്ന് ജ്ഞാനം ലഭിച്ചവരെ എങ്ങനെ നാം തിരിച്ചറിയുവാൻ സാധിക്കും? ദൈവത്തിൽ നിന്ന് ജ്ഞാനം ലഭിച്ചവരെ എങ്ങനെ നാം തിരിച്ചറിയുവാൻ സാധിക്കും? യാക്കോബ് തൻ്റെ കത്തിൽ 3:13 ഇങ്ങനെ പറയുന്നു, ജ്ഞാന ലക്ഷണമായ സമയതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. ജ്ഞാന ലക്ഷണമായ സമയതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. ഒരു വ്യക്തി ദൈവത്തിൽ നിന്ന് ജ്ഞാനം ലഭിച്ചു എന്ന് പറയുകയാണെങ്കിൽ ആ വ്യക്തിയുടെ പെരുമാറ്റം സൗമ്യതയോടെയും നല്ല നടപ്പിൽ കൂടിയും, അതായത് സാക്ഷ്യമുള്ള ജീവിതത്തിൽ കൂടി മാത്രമേ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അതായത് ഒരു വ്യക്തി ദൈവത്തിൽ നിന്ന് ജ്ഞാനം ലഭിച്ചു എന്ന് പറയുകയാണെങ്കിൽ ആ വ്യക്തിയുടെ പെരുമാറ്റം സൗമ്യതയോടെയും നല്ല നടപ്പിൽ കൂടിയും, അതായത് സാക്ഷ്യമുള്ള ജീവിതത്തിൽ കൂടി മാത്രമേ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് വേദപുസ്തകം
നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, നാം പഠനത്തിൽ കൂടിയും കേൾക്കുന്നതിൽ കൂടിയും ലോക അറിവ് വളർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഈ അറിവിൻ്റെ കൂടെ ദൈവം ഔദാര്യമായി നൽകുന്ന ജ്ഞാനവും സ്വീകരിച്ച് നമ്മെ ചുറ്റിയുള്ള ജനങ്ങൾക്ക് നന്മകളെ പകർന്നുകൊണ്ട് ജീവിതം നയിപ്പാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.